Hello everyone, I am Dr.Akshay. Kannur based ENT surgeon. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്നൊരു കണ്ടീഷനെ പറ്റിയാണ്. കുട്ടികളിൽ പ്രധാനമായും അതായത് 4 വയസ്സ് തൊട്ട് 11 വയസ്സ് വരെയുള്ള കുട്ടികൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി. മിക്ക ആൾക്കാരും അല്ലെങ്കിൽ ഡോക്ടർമാർ തന്നെ മനസ്സിലാവാൻ വേണ്ടി മൂക്കിലെ ദശ എന്ന് പറഞ്ഞ് ആണ് പേരൻസിൻ്റെ അടുത്ത് ഇതിനെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ രോഗാവസ്ഥ എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് എന്താണ് അഡിനോയിഡ് എന്നുള്ളൊരു ഒരു ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ശരിക്കും നമ്മുടെ ബോഡിയിലുള്ള ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ് അഡിനോയിഡ്, എല്ലാ കുട്ടികൾക്കും ഉള്ളത് തന്നെ. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വയസ്സ് തൊട്ട് ഇത് മെല്ലെ റിഗ്രസ് ആയി തുടങ്ങും. വെച്ചാൽ അതിന്റെ സൈസ് കുറഞ്ഞു വരാൻ തുടങ്ങും. അത് കുറഞ്ഞു ഒരു 11 വയസ്സാകുമ്പോഴേക്കും കംപ്ലീറ്റ് പോകും. ഒരു അഡൽട്ടായിട്ടുള്ള ഒരു മുതിർന്ന ഒരാളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അഡിനോയിഡ് എന്ന് പറഞ്ഞ ഗ്രന്ഥി കാണില്ല. അപ്പോൾ ചില കുട്ടികളിൽ എന്ന് വെച്ചാൽ മിക്ക കുട്ടികളിലും എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 4 വയസ്സ് തൊട്ടിട്ട് ഇത് ചുരുങ്ങില്ല, പകരം അത് വലുതാവുകയോ അല്ലെങ്കിൽ അതേ സൈസിൽ തന്നെ തുടരുകയോ ചെയ്യും. അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് കൂർക്കം വലി, അല്ലെങ്കിൽ വായ തുറന്ന് ശ്വാസം എടുക്കുക, അല്ലെങ്കിൽ വായ തുറന്ന് ഉറങ്ങുക എന്ന് പറയുന്നത്. പിന്നെ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ജലദോഷം, തുമ്മല്, കഫക്കെട്ട്, ഇതെല്ലാമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പിന്നെ ചില കുട്ടികൾക്ക് ഇതിന്റെ അഡിനോയിഡിന്റെ ഗ്രേഡ് കൂടുന്നതനുസരിച്ചിട്ട് ചിലപ്പോൾ ചെവിയിലേക്കും പ്രശ്നങ്ങൾ വരാം. അതായത് മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന ഒരു ട്യൂബുണ്ട്, യൂസ്റ്റേഷൻ ട്യൂബ് എന്ന് പറയും. അതിൽ കൂടെ ചെറുതായിട്ട് നീർക്കെട്ട് ചെവിയിലേക്ക് കയറി കുട്ടികൾക്ക് ചെറുതായി കേൾവിക്കുറവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മാതാപിതാക്കള് ഒരു ENT സർജനെ കണ്ട് ശരിക്കുമുള്ളൊരു ഇവാലുവേഷൻ നടത്തി കുട്ടിക്ക് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഇത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടാതെ ഇതിന്റെ വലിപ്പം അറിയാൻ വേണ്ടി, ഇതിന്റെ ഗ്രേഡ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നുകിൽ എക്സ്റേ, ഈ അഡിനോയിഡ് ഇരിക്കുന്ന ഭാഗത്തിന്റെ എക്സ്റേ, അല്ലെങ്കിൽ നേസൽ എൻഡോസ്കോപ്പി എന്ന് പറയും. നേസൽ എൻഡോസ്കോപ്പി ആണ് റിയൽ ടൈം ആയിട്ട് നമുക്ക് ശരിക്കും അതിന്റെ വലിപ്പം അറിയാൻ പറ്റും. പിന്നെ ഇതിന്റെ ഗ്രേഡ് അനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ ശരിക്കും ഡെഫിനിറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി എന്ന് പറയുമ്പോൾ അത് എടുത്തു കളയുക എന്നുള്ളതാണ്. പക്ഷെ ആദ്യം നമ്മളൊന്ന് മെഡിക്കൽ ട്രീറ്റ്മെന്റ് ട്രൈ ചെയ്ത് നോക്കും. ഒരു പ്രത്യേക തരത്തിലുള്ള സ്പ്രേകളും അതുപോലെ തന്നെ അലർജി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള മെഡിസിൻസും കൊടുത്തിട്ട് 1-2 മാസം നോക്കും. ഈ സിംറ്റംസ് ഇംപ്രൂവ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് തുടരാം. അല്ല, സിംറ്റംസ് ഒന്നും ഇംപ്രൂവ് ചെയ്യുന്നില്ല, കൂർക്കം വലി അതുപോലെ ഉണ്ട്, അല്ലെങ്കിൽ വായ തുറന്നുറങ്ങുന്നതും അതുപോലെ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സർജറിയാണ് പിന്നെയുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. സർജറി എന്ന് പറയുമ്പോൾ അഡിനോയിഡക്ടമി എന്നാണ് ഈ സർജറിക്ക് പറയുന്ന പേര്. അപ്പോൾ അത് 3 തരത്തിലാണ് ചെയ്യുന്നത്. മുമ്പുള്ള പഴയ ടെക്നിക്ക് ക്യൂററ്റേജ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട്, ചുരണ്ടി കളയുന്ന ഒരു ടെക്നിക്ക്. അതല്ലാതെ പിന്നെയുള്ളത് മൈക്രോ ഡീബ്രൈഡർ ഉപയോഗിച്ചത് എടുത്തു കളയുന്ന ടെക്നിക്ക്. പിന്നെയുള്ളത് കോബ്ലേഷൻ എന്ന് പറഞ്ഞ ലേറ്റസ്റ്റ് ടെക്നിക്ക്. ഈ മൈക്രോ ഡീബ്രൈഡർ എന്ന ടെക്നിക്കിലും കോബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്കിലും രണ്ടാമത് ഇത് റീഗ്രോ ചെയ്യാൻ, രണ്ടാമത് വളരുവാനുള്ള സാധ്യത, ഈ അഡിനോയിഡ് എന്ന് പറഞ്ഞ ഗ്രന്ഥി ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം വളരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ല, മുമ്പത്തെ കൺവെൻഷണൽ ആയിട്ടുള്ള ടെക്നിക്ക് ക്യൂററ്റേജ് ടെക്നിക്കിൽ രണ്ടാമത് വളരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കോബ്ലേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് തിരിച്ചു വരാനുള്ള സാധ്യത ഓൾമോസ്റ്റ് നിൽ, ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് അഡിനോയിഡിനെ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇടുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.